നമസ്കാരം. എല്ലാ മലയാളി പ്രേക്ഷകർക്കും SEO വിഷൻ അവതരിപ്പിക്കുന്ന അൺബോക്സിംഗ് ആൻഡ് ഇൻസ്റ്റാളിംഗ് എന്ന മറ്റൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വെറൈറ്റി ടോപ്പിക് തന്നെയാണ്. നമ്മളിവിടെ കാണുമ്പോൾ ഒരു മിക്സി നിങ്ങൾക്ക് കാണാം. ആറ്റംബർഗ് എന്നൊരു കമ്പനിയുടെയാണ് ആ മിക്സി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. പക്ഷേ ഞാൻ വെറുതെ ഒരു മിക്സി കാണിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. സ്വാഭാവികമായി നമുക്ക് ഏതെങ്കിലും ഒരു മിക്സി പരിചയപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കാര്യമില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി മിക്സിയാണ്. ഈ മിക്സിക്ക് ഒരു സ്പെഷ്യൽ പ്രത്യേകതയുണ്ട്. സാധാരണ മാർക്കറ്റുകളിൽ കാണുന്ന ബോഷ്, സുജാത, അതേപോലെ തന്നെ ബജാജ്, ക്രോംപ്ടൺ, അതല്ലെങ്കിൽ പ്രസ്റ്റീജ്, പ്രീതി, ഇങ്ങനെ ഒരുപാട് അലग കമ്പനികൾ, അതിൽ നിന്നുള്ള മിക്സികളുടെ ടെക്നോളജിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ടെക്നോളജിയാണ് ആറ്റംബർഗ് ഈ ഒരു മിക്സിയിൽ പരീക്ഷിച്ചിരിക്കുന്നത്. എന്തെന്നാൽ ആമുഖമായി ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ കറണ്ട് ബില്ല് വരുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ശതമാനം യൂണിറ്റ് ഈടാക്കുന്നത്, ചിലവാക്കുന്നത് മിക്സിയുടെ ഉപയോഗത്തിൽ നിന്നാണ്. നിങ്ങൾ നല്ലൊരു ശതമാനം, ഭൂരിപക്ഷവും നിങ്ങളുടെ വീട്ടിലെ കറണ്ട് ബില്ലിൽ എമൗണ്ട് കൊടുക്കുമ്പോൾ ഒരു നാലിലൊരു ഭാഗം മിക്സി ഓൺ ചെയ്തതിൻ്റെ പേരിലുള്ള യൂണിറ്റുകൾക്കുള്ള കറണ്ട് ചാർജ് ആയിരിക്കും ഒരു പക്ഷേ നമുക്ക് KSE അടയ്ക്കേണ്ടി വരിക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി, മിക്സി അത്യാവശ്യം നല്ല വാട്സുള്ള മിക്സികൾ, 750 വാട്സ്, 800 വാട്സ്, 900 വാട്സ്, 1000 വാട്സ്, സുജാതയൊക്കെ 900 വാട്സ്, ബോഷൊക്കെ 1000 വാട്സിൻ്റെ, പ്രീതി അതേപോലെ തന്നെ VDM ഒക്കെ 750 വാട്സ്. ഇതൊക്കെയാണ് മിനിമം ഒരു 6 മിക്സികൾ നമ്മുടെ നോർമൽ മാർക്കറ്റുകളിൽ നമുക്ക് കേട്ടുപരിച്ചുള്ള കമ്പനികൾ ഇറക്കിയിട്ടുള്ള മിക്സികളുടെ പവർ. അതാണ് 780 വാട്സ് AC കറണ്ട്. നേരെ മറിച്ച് ഈ ഒരു ആറ്റംബർഗ് അവതരിപ്പിച്ചിരിക്കുന്ന ആറ്റംബർഗ് ഈ ഒരു മിക്സി മാത്രമല്ല, ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ സീലിംഗ് ഫാനിൽ BLDC മോട്ടോർ ടെക്നോളജി, പേര് മനസ്സിലാക്കിയോ, BLDC മോട്ടോർ ടെക്നോളജി പരിശോധിച്ചിട്ടുണ്ട്. ആ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് സീലിംഗ് ഫാനിൽ വളരെ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചൊരു കമ്പനിയാണ് ആറ്റംബർഗ്. അതിൻ്റെ ചൂട് പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർ ആ ഒരു ടെക്നോളജി അഡോപ്റ്റ് ചെയ്തുകൊണ്ടാണ് മറ്റുള്ള കമ്പനികളെല്ലാം, ഇപ്പോൾ ബജാജ്, മറ്റുള്ള ക്രോംപ്ടനൊക്കെ പോലെയുള്ള, ഓറിയൻ്റൊക്കെ പോലെയുള്ള കമ്പനികൾ, ഇംബക്സൊക്കെ പോലെയുള്ള കമ്പനികൾ BLDC സീൻ ഫാനും, BLDC വാൾ ഫാനും, BLDC പെഡസ്റ്റൽ ഫാനുകളും ഒക്കെ ഇതൊക്കെ മോട്ടോർ രംഗത്ത് അവർ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് ആറ്റംബർഗ് വീണ്ടും ഒരു അപ്ഡേഷൻ നടത്തി. അവർ മിക്സികളിൽ കൂടെ ഈ BLDC മോട്ടോർ ടെക്നോളജി പരീക്ഷണം നടത്തിയപ്പോൾ അതും സക്സസ് ആയിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മിക്സി ഇന്ത്യയിൽ ഓൺലൈൻ മാർക്കറ്റിൽ വളരെ പോപ്പുലറായിട്ട് വന്നിരിക്കുന്നു. ആറ്റംബർഗിൻ്റെ ഈ ഒരു BLDC മിക്സർ ഗ്രൈൻഡർ 3 വർഷത്തെ ഫുൾ വാറണ്ടിയാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പം BLDC മോട്ടോറിൻ്റെ പ്രത്യേകത എന്താണ്? ഇതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഈ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. വിശദമായി നിങ്ങൾക്ക് ഒരു മോട്ടോർ ടെക്നോളജിയിൽ ആ BLDCയുടെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കാം. നമുക്ക് സോളാറിൽ വരെ നിങ്ങൾക്ക് മിക്സി വർക്ക് ചെയ്യിപ്പിക്കാം. അതിൽ നിങ്ങളുടെ ഇൻവേർട്ടറിൽ വരെ നിങ്ങൾക്ക് മിക്സി വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം, വളരെ പവർഫുള്ളായിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം. മോട്ടോർ ടെക്നോളജി BLDC ആയതുകൊണ്ടുള്ള പ്രത്യേകത മാത്രമാണത്. വെള്ളമടിക്കുന്ന വാട്ടർ മോട്ടർ BLDC മോട്ടറാണോ വർക്ക് ചെയ്യിപ്പിക്കാം. സോളാറിൽ നിന്ന് കണ്ടെടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കിണറ്റിലെ വെള്ളം അടിക്കാനുള്ള ആ ഒരു മോട്ടോർ ടെക്നോളജി വരെ BLDC മോട്ടോർ ടെക്നോളജിയിലുണ്ട്. അപ്പോൾ അത് തന്നെ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ് ഈ മിക്സിയിലേക്കും. അപ്പോൾ മിക്സിയിൽ ഈ ഒരു ആറ്റംബർഗ് നിർമ്മിച്ചിരിക്കുന്നത്, നമുക്കറിയാം സാധാരണഗതിയിൽ 780 വാട്സിൻ്റെ ഒരു മിക്സി എത്ര പവറിൽ വർക്ക് ചെയ്യും? ഹൈ സ്പീഡിൽ, ഹൈ പവറിൽ വർക്ക് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്നതാണ്. അതേ സെയിം പവർ തന്നെ 750 വാട്സിന് പകരം ഒരു 400 അല്ലെങ്കിൽ 350, 485 വാട്സിൽ വരെ നമ്മൾ വീടുകളിൽ ഇപ്പോൾ നോർമലി ഉപയോഗിക്കുന്ന 750 വാട്സിലെ മിക്സി വർക്ക് ചെയ്യുന്ന സെയിം പവറിൽ, അതിനേക്കാൾ പവറിലും കാര്യക്ഷമതയിലും ഈ 400 വാട്സിൻ്റെ ഈ ഒരു ആറ്റംബർഗിൻ്റെ മിക്സി വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് കുറഞ്ഞ കറണ്ട് ചാർജിൽ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു മോട്ടോർ ടെക്നോളജിയാണ് BLDC മോട്ടോർ ടെക്നോളജി. ഈ മോട്ടറിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. നമുക്ക് വളരെ നേരിയ സ്പീഡിൽ ഇടുകയാണെങ്കിൽ ആ നേരിയ സ്പീഡിൻ്റെ ചാർജ് മാത്രമേ എടുക്കുകയുള്ളൂ. അതിൻ്റെ മാക്സിമം സ്പീഡിൽ ഇടുകയാണെങ്കിൽ 400-450 വാട്സ് വരെ എടുക്കുകയുള്ളൂ. എത്ര വേണമെങ്കിലും ചുരുങ്ങിയ സ്പീഡിൽ നമുക്ക് മോട്ടറിനെ കറക്കാം, ഹൈ സ്പീഡിൽ നമുക്ക് മോട്ടറിനെ കറക്കാം. RPM പവർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരു കണ്ടീഷനോ ഒന്നുമില്ല. നേരെ മറിച്ച് AC കറണ്ട് അല്ലെങ്കിൽ സാധാരണ നോർമൽ മോട്ടറാണെങ്കിൽ അതിനൊരു സ്പീഡ് ലെവൽ ക്രമീകരിക്കാൻ ഒരു ലെവലുണ്ട്. ഒരു പരിധി വീട്ടിൽ ലോ വോൾട്ടേജ് ആയിട്ടുണ്ടെങ്കിൽ ആ മോട്ടർ കരിഞ്ഞു പോകും. അതല്ലെങ്കിൽ അതിന് കേടുപാട് സംഭവിക്കും. നേരെ മറിച്ച് BLDC മോട്ടോർ ടെക്നോളജി അല്ല, എത്ര ലോയിൽ വേണമെങ്കിലും വർക്ക് ചെയ്യും, എത്ര ഹൈയിൽ വേണമെങ്കിലും നമുക്ക് ഈ ചുരുങ്ങിയ കറണ്ട് ചാർജ് ഉപയോഗിച്ച് ചുരുങ്ങിയ 400-450 വാട്സിൽ ഈ മിക്സി വർക്ക് ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ് ഈ BLDCയുടെ മൊത്തത്തിലുള്ള മോട്ടറിൻ്റെ ഒരു കഴിവാണ് പറയുന്നത്. ഓക്കെ, അത് ഈ ഒരു മിക്സിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം എന്താ വെച്ചാൽ ഇത് ചുരുങ്ങിയ അളവിൽ ഈ ഒരു മിക്സി വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ അതിന് സ്പെഷ്യലായിട്ടൊരു ചോപ്പർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചോപ്പർ നമ്മൾ സ്പെഷ്യലായിട്ട് വാങ്ങേണ്ട ഒരു കാര്യം
നമ്മുടെ നാടുകളിൽ കാണും. ഇത് നമുക്ക് ചോപ്പ് ചെയ്യാൻ വേണ്ടി ചോപ്പർ ഒരു ജാറ്, നമുക്ക് ഒരു സ്പ്രിങ് പോലെ പല ഇതിലും ലോ സ്പീഡിൽ കറങ്ങുന്ന ചോപ്പറുണ്ട്. അപ്പോൾ ഈ ചോപ്പർ വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ വളരെ പതിയെയാണ് നമുക്ക് ബ്ലേഡ് കറക്കേണ്ടത്. അപ്പോൾ അതിന് വേറെ സാധാരണ നോർമൽ മിക്സിയിൽ കഴിയില്ല. ഈ മിക്സിയിൽ ലോ പവറിൽ നമുക്ക് കറക്കുകയാണെങ്കിൽ നമുക്ക് ചോപ്പിംഗ് എന്നുള്ള ഒരു ജാറ് സ്പെഷ്യലായിട്ട് ഈ ഒരു മിക്സിക്ക് വരുന്നുണ്ട്. അങ്ങനെ പല ഗുണങ്ങൾ ഈ ഒരു മിക്സിക്ക് ഉണ്ട്. ഏറ്റവും എടുത്ത് പറയേണ്ടത് നമുക്ക് കറണ്ട് ബില്ല് ലാഭിക്കാം. ഈ മിക്സി ഉണ്ട് എങ്കിൽ ഇത്തരത്തിൽ 2 മിക്സി, ഈ ആറ്റംബർഗിൻ്റെ ഇത്തരത്തിലുള്ള 2 മിക്സി പ്രവർത്തിക്കുന്ന കറണ്ട് വേണം നിങ്ങളുടെ വീട്ടിലെ സാധാ മിക്സി 750 വാട്ട്സിൻ്റെ ഒരു മിക്സി പ്രവർത്തിക്കാൻ. 750 വാട്ട്സിൻ്റെ ഒരു മിക്സി പ്രവർത്തിക്കണമെങ്കിൽ ഈ ആ കറണ്ട് ചാർജ് ഉണ്ടെങ്കിൽ ഈ ആറ്റംബർഗിൻ്റെ 2 മിക്സി നിങ്ങൾക്ക് പ്രവർത്തിപ്പിക്കാം. പക്ഷേ ഈ മിക്സിക്കോ RPM പവർ, അതായത് റൊട്ടേഷൻ പെർ മിനിറ്റ്, അതായത് ഒരു മിനിറ്റിൽ 20,000 വരെ മാക്സിമം പവർ, ഒരു സെക്കൻഡിൽ 20,000 തവണ വരെ നിങ്ങൾ ബ്ലേഡ് കറക്കുക. അത്രയും പവറായിട്ട് ഈ ബ്ലേഡ് കറങ്ങുന്നത്. ആ ഒരു വോൾട്ട് കുറയുന്നതനുസരിച്ച് നിങ്ങളുടെ മിക്സിയുടെ പവർ ഒരിക്കലും കോംപ്രമൈസ് അല്ല, കുറയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ടെക്നോളജിയുടെ പ്രത്യേകത. അപ്പോൾ നമുക്ക് വേഗം ഈ ഒരു വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഇവിടെ സ്ലോ എന്ന് എഴുതിയിട്ടുണ്ട്. അതാകുമ്പോൾ സ്ലോ എന്ന് പറയുമ്പോൾ ചോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് സ്ലോ. അതായത് വളരെ മെല്ലെയായിരിക്കും ബ്ലേഡ് കറങ്ങുക. അപ്പോൾ ചോപ്പ് ചെയ്യാനുള്ള ജാറിൻ്റെ കൂടുതൽ കാണാം, അതുകൊണ്ടാണ് സ്ലോ എന്ന് കൊടുക്കുന്നത്. പിന്നെ 1 എന്ന് പറയുമ്പോൾ നമ്മൾ നോർമൽ മിക്സിയുടെ സ്പീഡാണ്. 1, 2, 3 നമ്മൾ നോർമൽ മിക്സിയുടെ സ്പീഡിലോട്ട് ഹൈ ആയിട്ട് സ്പീഡ് കൂടി വരും. 15,000 RPM, 18,000 RPM, 20,000 RPM, അങ്ങനെയാണ് 1, 2, 3 സ്പീഡുകളിൽ വരുന്ന സ്പീഡിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ സ്ലോ എന്ന് പറയുമ്പോൾ ചോപ്പിങ്ങിന് വേണ്ടി വളരെ നൈസായിട്ട് കറങ്ങുന്നു. 0 എന്ന് പറയുമ്പോൾ അത് മിക്സി വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ കാണുന്നത് പൾസാണ്. പൾസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാർ ഒന്ന് ഷഫിൾ ചെയ്യിക്കാൻ, മിക്സിയുടെ ഉള്ളിലുള്ള പദാർത്ഥങ്ങളൊന്ന് ഇളക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പൾസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആരും ഉപയോഗിക്കാറില്ല, പക്ഷേ അത് ഉപയോഗിക്കണം, എങ്കിലേ മിക്സിയുടെ ജാറിന് ലൈഫ് ഉണ്ടാവുകയുള്ളൂ. നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കാം, വളരെ ക്യൂട്ടായിട്ട് നമുക്കറിയാം 4 ജാറ് കിട്ടിയിട്ടുണ്ട്. ഒരു മീഡിയം ജാറ്, ഒരു ബിഗ് ജാറ്, ഒരു ചട്നി ജാറ്, പിന്നെ ഒരു ചോപ്പർ ജാറ്. ഇപ്പോൾ ഇതിന് കൂടുതൽ ജ്യൂസർ ജാറിലൊക്കെ പുതിയ മോഡലുകൾ ഈ ആറ്റംബർഗ് ഇറക്കും. അതേപോലെ തന്നെ ആറ്റംബർഗിൻ്റെ ഈ ഒരു ടെക്നോളജി സക്സസ് ആയി കഴിഞ്ഞിട്ടുള്ള മറ്റുള്ള എല്ലാ കമ്പനികളിലും, പ്രീതി അടക്കമുള്ള മുഴുവൻ കമ്പനികളിലേക്കും ഈ ഒരു BLDC ടെക്നോളജി ഉള്ള മോട്ടർ അവർ കൊണ്ടുവരുമെന്നുള്ളതിൽ ഈ ഒരു വൈദ്യുതി ചാർജ് കുറച്ചുകൊണ്ട്, വളരെ വൈദ്യുതി ചാർജ് ലാഭിച്ചുകൊണ്ട് നമുക്ക് വൈദ്യുതികൾ നമുക്കറിയാം മാർക്കറ്റിൽ വരും എന്നുള്ളത് യാതൊരു സംശയമില്ല. നമുക്ക് കറണ്ട് ചാർജ് ലാഭിക്കാൻ തരത്തിലുള്ള ഈ ഒരു ടെക്നോളജി കടമെടുത്തുകൊണ്ട് മറ്റുള്ള കമ്പനികളൊക്കെ ഈ ഒരു ടെക്നോളജിക്ക് തിരിച്ചു വരും എന്നുള്ളത് യാതൊരു സംശയമില്ല. കാരണം ഇതാണ് ഈ ഒരു കാലത്ത് നമുക്ക് കണ്ടുപിടുത്തങ്ങളിൽ വെച്ചിട്ട് നല്ലൊരു മിക്സിയുടെ അല്ലെങ്കിൽ മോട്ടോർ ടെക്നോളജിയുടെ കാര്യത്തിൽ BLDC വല്ലാത്തൊരു വിപ്ലവം തന്നെയാണ്. നമുക്കറിയാം ഒരു കണ്ടുപിടുത്തം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അവർ തുടക്കം ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആറ്റംബർഗ് തന്നെയാണ്. അവർ ഒരുപാട് കാര്യങ്ങൾ ഈ അവരെ ലോഗോയിലൂടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വായിച്ചു നോക്കി മനസ്സിലാക്കാം. ഇവിടെയൊക്കെ ഒരു ആറ്റംബർഗിൻ്റെ ഒരു മിക്സിങ്, അതായത് പൊടിക്കുന്നതിൻ്റെ ചില കഴിവുകളും കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. RPM പവർ അടക്കം അവിടെ 18,000 RPM പവർ വരെ അവിടെ എഴുതി കാണിച്ചിട്ടുണ്ട് അവർ. ഇതാണ് ഈ ആറ്റംബർഗിൻ്റെ ഇതിൻ്റെ ഒരു മോഡൽ ആറ്റംബർഗ് MG1 എന്നുള്ളതാണ് ഈ ഒരു മിക്സിക്ക്. ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണ്. എല്ലാ ഓൺലൈനിലും 3 വർഷത്തെ വാറണ്ടി അടക്കം വരുന്നുണ്ട്. എല്ലാ ഓൺലൈനിലും മാർക്കറ്റിൽ ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സ്പെസിഫിക്കേഷൻ ഈ ഒരു മിക്സിക്ക് മാത്രം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. അധികം ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ത്യസ് ഫസ്റ്റ് ആൻഡ് ഓൺലി മിക്സർ ഗ്രൈൻഡർ വിത്ത് BLDC മോട്ടറോട് കൂടിയിട്ടുള്ളൊരു മിക്സിയാണ് വന്നിരിക്കുന്നത്. അത് 4 ജാറോട് കൂടിയാണ് അവർ ഇറക്കിയിരിക്കുന്നത്. 2 നിറത്തിൽ, ബ്ലാക്കിലും ഈ കാണുന്ന നിറത്തിലും അവർ ഇറക്കിയിട്ടുണ്ട്. LED ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ LED ലൈറ്റ് ബ്ലിങ്ക് ആകുന്ന ഒരു ഫങ്ഷൻ വർക്ക് ചെയ്യുമ്പോൾ LED ബ്ലിങ്ക് ആകുന്ന ഒരു മനോഹാരിത, ഒരു മോഡൽ നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ടെന്ന് അർത്ഥം. ഇതാണ് ഇൻപുട്ട് വോൾട്ടേജ് 250 വാട്ട്, 50 ഹെർട്സിൽ വരുന്നത്. അതിൻ്റെ വാട്ട് വരുന്നത് വെറും 485 വാട്ടാണ് ഈ ഒരു മിക്സിക്ക് വേണ്ടതെന്ന് അവർ പറയുന്നു. 3 വർഷം ടോട്ടൽ വാറണ്ടി വരുന്നുണ്ട്. അതേപോലെ സ്റ്റൈൻലെസ് സ്റ്റീലിൻ്റെ ജാർ വരുന്നുണ്ട്. പിന്നെ അതിലുള്ള ലിറ്റർ, അതായത് ജാറിൻ്റെ എത്ര ലിറ്റർ കപ്പാസിറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ അത് കാണിക്കുന്നുണ്ട്. ഇതാണ് ആറ്റംബർഗ് നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ച ഈ ഒരു മോഡൽ. അപ്പോൾ ഈ ഒരു മിക്സി ഒരാൾ ചോദിച്ചിരുന്നു എന്നോട്, ഈ BLDCയിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും മിക്സി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആറ്റംബർഗിൻ്റെ ഒരു മിക്സി നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാം. ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കമ്പനി തന്നെയാണ് ആറ്റംബർഗ്. ഈ ഒരു കമ്പനി ഇത്തരമൊരു മിക്സി BLDCയിൽ വർക്ക് ചെയ്യുന്ന, അതായത് ചുരുങ്ങിയ കറണ്ടിൽ ഒരുപാട് അധികം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന മിക്സി കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ മറ്റുള്ള കമ്പനികളും, പ്രീതി അടക്കമുള്ള നല്ല മുൻനിര കമ്പനികളും ഈ ഒരു BLDC മോട്ടോർ ടെക്നോളജിയിൽ വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് അവൈലബിൾ പ്രൊഡക്റ്റുകൾ അവർ ഇറക്കും മാർക്കറ്റിൽ എന്നുള്ള യാതൊരു സംശയവുമില്ല. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കൊച്ചു ഇൻഫർമേഷനാണ് ഇന്ന് പാസ് ചെയ്യാനുള്ളത്. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ പുത്തൻ ചിന്തയും പുതിയ അറിവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഏറ്റുമുട്ടാം. അതുവരേക്കും ശുഭപ്രതീക്ഷകൾ, ശുഭചിന്തകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം അസുമോൻ എന്നത്തേക്ക് ഇവിടെ വാങ്ങുകയാണ്. താൻ സബ്സ്ക്രൈബ് ചെയ്തോ? യെസ് സർ. ഇവനോ? ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ. ഗുഡ്.